നിങ്ങളിതുവരെ കാണാത്തൊരു വാട്ടർഫാളാണത്. ലൊക്കേഷൻ വരുന്നത് മൂലമറ്റം വാഗമൺ റൂട്ടിലാണ്. ഒരിക്കലും മിസ് ചെയ്ത് ഈ സ്പോട്ട്. നിങ്ങൾ വാഗമൺ പോവുകയാണെങ്കിൽ മൂലമറ്റം വാഗമൺ റൂട്ടിൽ പോവുക. റോഡ് സൈഡിൽ തന്നെയാണ് ഈ വാട്ടർഫാൾ ഉള്ളത്. പറ്റുന്നതും നമ്മൾ മഴയുള്ള സീസണിൽ പോകും. നമുക്ക് ആ റൂട്ട് പോകുന്നവർക്ക് ഒരു പൈസ മുടക്കില്ലാണ്ട് കാണും. വൺ ഓഫ് ദി ബെസ്റ്റ് വാട്ടർഫാളാണ്. മിസ് ചെയ്യുന്നത്. ഹിഡൻ സ്പോട്ട് അല്ലെങ്കിൽ ഇതോട്ട് പ്ലേസസ് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ലൊക്കേഷൻ പിന്നെ മൂലമറ്റാണ്. മൂലമറ്റം വാഗമൺ റൂട്ടാണ്. നിങ്ങൾ വാഗമൺ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ്. റോഡ് സൈഡിന് ഒരു 100 മീറ്റർ ഉള്ളൂ ആ വാട്ടർഫാൾ. നിങ്ങൾ റോഡ് സൈഡിൽ നിന്ന് കാണാം. അപ്പോൾ നെക്സ്റ്റ് ടൈം വാഗമൺ പോകുന്നവർ never miss this place.